ഉള്ളി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തൊലിച്ച് കഴിയാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ 2 3 മണിക്കൂർ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ ഇത് ഈ ഉള്ളി പെട്ടെന്ന് നിങ്ങൾക്ക് തൊലിക്കാൻ കഴിയും. ഇങ്ങനെ തൊലിച്ച് ഫ്രിഡ്ജിൽ വെക്കലാണ്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആവശ്യം ഉണ്ടാകുമ്പോൾ വെളുത്തുള്ളി ഇതും തൊലിച്ച് നല്ലോണം കഴുകി വെള്ളം വാർന്ന് ഒരു ന്യൂസ് പേപ്പറിൽ പരത്തിയിടുക. നല്ലോ വലർന്നതിന് ശേഷം ഇതേമാതിരി കഴുകിയ നല്ല പാത്രത്തിൽ എടുത്ത് വെക്കുക. ഇങ്ങനെ വല്ലുള്ളി എല്ലാം എടുത്ത് വെക്കാൻ പറ്റും. നോൻപാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉള്ളി ഇതൊക്കെ അരിയേണ്ട ആവശ്യം വരികയാണെങ്കിൽ വിചാരിച്ച് ഉള്ളി ഇതേമാതിരി അരിഞ്ഞ് വെക്കും. 2 3 ദിവസമൊക്കെ ഇതും ഇരിക്കുമ്പോൾ ഇരിക്കുക. പിന്നെ വാസന വരാതെ കാരണം നല്ല ഇതെല്ലാം നല്ല ഉറപ്പുള്ള മൂടി കൊണ്ട് അടച്ച് വെക്കണം, അല്ലെങ്കിൽ ഫ്രിഡ്ജാകെ ഉള്ളി വാസനിക്കും. ഇനി ഇങ്ങനെ തൊലിച്ച് വെക്കണം വെച്ചാൽ പിന്നെ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളി വലിയ ഉള്ളിൻ്റെ കൂടെ ചീരുള്ളി വെളുത്തുള്ളിയൊക്കെ അതേപോലെ ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ വല്യുള്ളി ഇതേമാതിരി ചീരുള്ളി നല്ലോണം തൊലിച്ച് വെച്ച് വലുത് വേറി ചെറുത് വേറിയാക്കിയാണ്ട് വേർക്കുന്ന ഇതിൽ നിന്നാണ് ഞാൻ വാരിയിട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഉള്ളി അരിയാനും ഇതിനൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതേമാതിരി ഉരുളങ്കിഴങ്ങും ഇതേമാതിരി 2 ദിവസത്തിന് ഒക്കെ ഇതേമാതിരി വള്ളത്തിൽ കഴുകി വള്ളത്തിലിട്ടത് കുറേശ്ശെ വള്ളത്തിലാണ് ഇരിക്കുന്നത്. കഴുകിയതിന് ശേഷം വള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ അതിമേലൊരു കളർ വ്യത്യാസം വരും. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചായച്ചതൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് വള്ളത്തിലിട്ട് വെച്ച ഉള്ളി എടുക്കരുത്, അത് അപ്പം പെട്ടെന്ന് എടുക്കുക. ഉള്ളി നല്ലവണ്ണം തോല് കളയരുത്, ഇതേപോലെ വെക്കണം. ഇഞ്ചി ആയാലും ഇഞ്ചി ഇതാ നല്ലവണ്ണം തോല് കളയും. 2 സൈഡും ഇതേമാതിരി വേസ്റ്റുള്ള ഭാഗം അരിഞ്ഞ് കൊടുത്താൽ മതി. നല്ലോണം കഴുകി ഉണക്കിയതിന് ശേഷം ഉപയോഗിക്കാം. മിക്സിയും കഴുകി നല്ലോണം വെള്ളം ഉലരിയേ വെയിലത്ത് വെച്ച് ഉണക്കുകയോ ചെയ്യാം. എന്നിട്ട് എടുത്ത് കൊടുക്കുക. ഇതേമാതിരി ഇതായി ഇതൊന്നും കളിയേനെ വേണ്ട, ഈ നെട്ടി ഭാഗം അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കുമ്പോൾ വാസന വരുന്നത് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കൂടുതൽ വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയാണ് എടുക്കുക, കുറേശ്ശെ ഇഞ്ചിയാണ് എടുക്കേണ്ടത്. അത് ഇത് ഇതേപോലെയാണ് പൊടിച്ച് കൊടുക്കേണ്ടത്. ഇതാ ഉള്ളിൻ്റെ തോല് വെളുത്തുള്ളിൻ്റെ തോലൊക്കെ ഇഞ്ചിൻ്റെ തോലൊക്കെ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നാൽ ഇത് എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. ഞാനിത് സ്ഥിരം ഇതെല്ലാം ഞാൻ സ്ഥിരം ചെയ്ത് വെക്കുന്നതാണ്, നോൻപാണിച്ചിട്ട് ചെയ്ത് വെക്കുന്നതല്ല. വല്യുള്ളി അരിഞ്ഞ് വെക്കുന്നത് മാത്രമേ ഞാൻ നോൻപിന് സ്പെഷ്യലായിട്ട് അരിഞ്ഞ് വെക്കുള്ളൂ. അത് 2 3 ദിവസം വരെ ഇരിക്കും. അതിൽ കൂടുതലും ഇരിക്കാൻ പറ്റും. നമ്മളെ വീട്ടിലിങ്ങനെ കറണ്ട് ഇടയ്ക്കിടക്ക് പോണതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. താങ്ക്സ്.